നിങ്ങളൊരു ഗെയിമർ ആണെങ്കിൽ റെഗുലർ കീബോർഡിൽ നിന്ന് ഒരു മെക്കാനിക്കൽ കീബോർഡിലേക്ക് സ്വിച്ച് ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഒരു ഓപ്ഷനാണ് വയേർഡ് കീബോർഡ് റെഡ് ഡ്രാഗന്റെ ഫിസ് K617 മെക്കാനിക്കൽ മാഗ്നറ്റിക് കീബോർഡ്. ഈ മാഗ്നറ്റിക് കീബോർഡിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അൾട്രാ ഫാസ്റ്റ് റെസ്പോൺസും ആണ്, അതേപോലെ തന്നെ ഗെയിമേഴ്സിന് വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. ഇതൊരു RGB കീബോർഡാണ്, അതുകൊണ്ട് തന്നെ നല്ലൊരു RGB ലൈറ്റിംഗ് ഉണ്ട്. അതിനൊപ്പം തന്നെ ഇതിനകത്ത് വരുന്ന ഫീച്ചേഴ്സ് കസ്റ്റമൈസബിൾ അഡ്ജസ്റ്റബിൾ മാഗ്നറ്റിക് സ്വിച്ചസ് ആണ്, റാപ്പിഡ് ട്രിഗർ അവൈലബിൾ ആണ്, അതേപോലെ തന്നെ ഡൈനാമിക് ആക്ടിവേഷനും ഡീആക്ടിവേഷനും കീസിന് കൊടുത്തിട്ടുണ്ട്. 40 ലെവൽസ് പെർ കീ ആക്ടിവേഷനും അൾട്രാ ഫാസ്റ്റ് മൂവ്മെന്റ്സും ആണ് ഗെയിമേഴ്സിന് വേണ്ട ഒരു നല്ല ഫീച്ചറാണ്. ഒരു 60% കീബോർഡാണ്, അതുകൊണ്ട് തന്നെ വളരെ കോമ്പാക്ട് ഫോം ഫാക്ടർ ആണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു സ്റ്റൈലിഷ് ലുക്കിംഗ് കീബോർഡും ആണ് ഡെഫിനറ്റ്ലി നമുക്ക് പറയാൻ സാധിക്കും. ഒരു മാഗ്നറ്റിക് സ്വിച്ച് ആണ് കൊടുത്തിരിക്കുന്നത്, അതേപോലെ തന്നെ ട്യൂണബിൾ റാപ്പിഡ് ട്രിഗർ ഉണ്ട്, ഗ്രേഡിയന്റ് കീ ക്യാപ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു സ്റ്റൈലിഷ് ലുക്കിംഗ് ആണെന്ന് പറയാം. 8K പോളിംഗ് റേറ്റ് ആണ് വരുന്നത്, 60% നീറ്റ് ലേ ഔട്ട് ആണ്, അതിനൊപ്പം തന്നെ DKS അതായത് ഡൈനാമിക് കീ സ്ട്രോക്കും അവൈലബിൾ ആണ്. അപ്പോൾ ഇതാണ് ഈ ഒരു കീബോർഡിന്റെ പ്രത്യേകത എന്ന് പറയാവുന്നത്. ഇതുകൊണ്ട് നമ്മൾ വളരെ ക്വിക്കായിട്ട് ഇതിന്റെ ടൈപ്പിംഗ് എക്സ്പീരിയൻസ് നോക്കാം. വളരെ സ്മൂത്തും അതിനൊപ്പം തന്നെ അൾട്രാ ഫാസ്റ്റ് റെസ്പോൺസും ആണ് വരുന്നത്. അപ്പോൾ ഇത് വാങ്ങാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇതിന്റെ വില എന്ന് പറഞ്ഞാൽ 5890 രൂപ. അപ്പോൾ ഗെയിമേഴ്സിന് സ്പെഷ്യലി നമ്മൾ ഒരുപാട് ഗെയിമിംഗ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല ഒരു കീബോർഡാണ്. 60% ലേ ഔട്ടിൽ വരുന്ന ഒരു മെക്കാനിക്കൽ മാഗ്നറ്റിക് കീബോർഡാണ് വരുന്നത്. അപ്പോൾ ഇതേപോലത്തെ കൂടുതൽ വീഡിയോസിനായി സബ്സ്ക്രൈബ് ആൻഡ് ഷെയർ.